അമ്മ ഈ ചേച്ചി കാട്ടിക്കണമ്മ നമുക്ക് താഴെ പോയാലോ? അത്തിപ്പഴം കഴിച്ചെന്റെ എന്റെ പൊന്നു കാട്ടിച്ചു. ഇവിടെ ആരെങ്കിലും കാണൂല്ലേ അമ്മ? പിന്നെ ആര് കാണാന്? എല്ലാവർക്കും ഇതാണല്ലോ പണി. എന്നാ പറ്റി? നമ്മുടെ പെണ്ണിന് കാട്ടിക്കണം. ആഹാ, അത്തിക്ക കഴിച്ചോ? അമ്മ നമുക്ക് ആ കുറ്റിക്കാരനോട് ഇറങ്ങിയാലോ അമ്മ? അമ്മ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. നിനക്ക് പറഞ്ഞിടാൻ പറ്റുവാണെങ്കിൽ ഇട്ടോണം, അല്ലെങ്കിൽ ഇടണ്ട. അമ്മ എനിക്ക് പറഞ്ഞു നടന്ന കോട്ടിക്കാൻ പറ്റുമോ? അത്ര വന്ന് അതെന്താ നിനക്ക് പറ്റാത്തെ? നിന്റെ അച്ഛനോട് വട്ടത്തി പറഞ്ഞ കാട്ടിക്കുന്നേ. ഞാൻ കാട്ടിക്കുമ്പോ താഴെ നിറങ്ങൾ നോക്കിയാലോ? നോക്കി അവന്റെയൊക്കെ വായി വീണോളൂ. ഇത് നമ്മുടെ പാരമ്പര്യത്തിനെതിരാണ്. താഴെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അത്ര തന്നെ. ഞാൻ കാട്ടിക്കുന്ന ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് വന്ന ഉള്ള പൊപ്പും കൂടെ പറിച്ചു കളയും. നമ്മളിവിടെ പാരമ്പര്യമായിട്ട് പറഞ്ഞു നടന്ന കാട്ടിക്കുന്നത്. അപ്പഴെവിടെ കഴുകാൻ കുറച്ച് വെള്ളം കിട്ടോ? ഒരില എടുത്ത് തുടച്ചിട്ട്